എവി തോമസിനെ നമ്മൾ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ഈ ദുരന്ത വാർത്ത റിപ്പോർട്ട് ചെയ്ത അജി കുഞ്ഞുമോൻ നമ്മോടൊപ്പം ചേരുകയാണ്. ചില വിവരങ്ങൾ, ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ പങ്കുവെക്കാൻ. അജി, തേക്കടി, തട്ടേക്കാട് ഇതുപോലെ ഒട്ടേറെ ദുരന്ത ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ താനൂരിലേക്ക് വരുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ഈ ബോട്ടുകൾ ഏത് വിധത്തിലാണ് സർവീസ് നടത്തുന്നത്? ഈ ദുരന്തമുണ്ടാക്കിയ ബോട്ട് പ്രത്യേകിച്ചും എങ്ങനെയാണ് ഈ ദുരന്തത്തിലേക്ക് നീങ്ങിയത്? ഫിജി, തീർച്ചയായും ഈ ബോട്ട് ഇത് നിർമ്മാണത്തിൽ, അതായത് ഈ ബോട്ടിന്റെ നിർമ്മാണത്തിലൊക്കെ തന്നെ അശാസ്ത്രീയത ഉണ്ട് എന്ന തരത്തിൽ പലപ്പോഴും വലിയ രീതിയിൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നൊരു ബോട്ട് തന്നെയാണ്. കാരണം മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ബോട്ട് വിനോദ സഞ്ചാരികളെ കയറ്റുവാനെ കൊണ്ട് മാറ്റുന്നു. അത്തരത്തിൽ ഈ ബോട്ടിന് യാതൊരു വിധത്തിലുള്ള ലൈസൻസ് സംവിധാനങ്ങളും ഇല്ലാതെ ആണ് പ്രവർത്തിച്ചതെന്ന് നാട്ടുകാരടക്കം പറയുന്നു. ഈ നാട്ടുകാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് രാവിലെ മുതൽ നമ്മൾ ഇവിടെയുണ്ട്, ഈ താനൂർ മേഖലയിലുണ്ട്. ഈ താനൂർ മേഖലയിൽ തന്നെ രാവിലെ മുതൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അത്രയും ഈ ബോട്ട് അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിരവധി തവണ പഞ്ചായത്തിലും ഒപ്പം തന്നെ സ്ഥലം MLA ആയ KP മജീദിനടക്കം പരാതി നൽകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബോട്ട് സർവീസ് നിർത്തണം, ആളുകളെ അമിതമായി കയറ്റിക്കൊണ്ട് പോകുന്നു, കാരണം ഇത് കാലപ്പഴക്കം ചെന്ന ബോട്ടാണ്. ഈ അമിത വേഗത, ഈ ബോട്ടിന്റെ തന്നെ ഈ നാസറിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് 2 സ്പീഡ് ബോട്ടുകളുണ്ട്. ഈ സ്പീഡ് ബോട്ടുകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ നിയമലംഘനങ്ങൾ നടത്തുന്നു എന്ന തരത്തിൽ നിരവധി തവണ പഞ്ചായത്തിൽ പരാതികളൊക്കെ കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസും ജനപ്രതിനിധികളും ഒന്നും തന്നെയും ഈ പരാതികൾ ഗൗനിച്ചില്ല. അതിന്റെ ഒരു തിക്തഫലമാണ് ഇപ്പോൾ ഉണ്ടായി വലിയ ദുരിതമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 22 പേരുടെ മരണത്തിന് ഇടയാക്കിയ ഈ ബോട്ടിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ 22 പേരുടെ മരണത്തിന് ഇടയാക്കിയ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ദൃക്സാക്ഷികൾ പറയുന്നത് അമിതമായി ആളെ കയറ്റി, അതായത് 30 പേർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ബോട്ട്, 30 പേർക്ക് താഴെ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ബോട്ടിൽ 40ഓളം പേരെ കയറ്റിയതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഈ 40ഓളം ആളുകൾക്ക് പുറമെ കുട്ടികളെയും കൂടെ കയറ്റിയിരുന്നു. 40 ടിക്കറ്റുകളാണ് ഇവർ വിറ്റിരുന്നത്. ഇതിന് പുറമെ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. ഈ കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യം വന്നിരുന്നില്ല. ഈ ടിക്കറ്റ് കുട്ടികൾക്ക് എടുക്കേണ്ട സാഹചര്യം വന്നപ്പോഴാണ് ഈ 40 പേരിൽ കൂടുതൽ ഉണ്ടായി എന്ന് തെളിഞ്ഞത്. ഇന്ന് റവന്യൂ മന്ത്രി K. രാജൻ ഈ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞത് 37 പേരാണ്, സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ശരിയാണ്, 37 പേരാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നാണ് പറഞ്ഞത്. 5 പേർ നീന്തി രക്ഷപ്പെട്ടു എന്ന് മന്ത്രി പറയുന്നു. അങ്ങനെയാണെങ്കിൽ 42ഓളം പേർ ഈ ബോട്ടിലുണ്ടായിരുന്നു. ഈ നീന്തി രക്ഷപ്പെട്ടവർക്ക് പരിക്കുകൾ ഒന്നും തന്നെയുമില്ല. അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സഹായങ്ങളെല്ലാം ചെയ്തത്, രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത്. ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഈ തേക്കടിയിലേക്ക് ഒന്ന് പോകേണ്ടിയിരിക്കുന്നു. തേക്കടിയിൽ എന്താണ് സംഭവിച്ചത്? വർഷങ്ങൾക്ക് മുൻപ് തട്ടേക്കാട് ബോട്ട് ദുരന്തം അതിന്റെ ആ തിക്തഫലങ്ങളിൽ നിന്നും പാഠം പഠിക്കാതെയാണ് സർക്കാർ ഇത്തരത്തിൽ വീണ്ടും മുന്നോട്ട് വന്ന് എന്നത് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് അവധിക്കാലമാണ്. അവധിക്കാലത്ത് ടൂറിസം മേഖലകളിൽ ഇത്തരത്തിൽ ചെറുകിട ബോട്ടുകളെല്ലാം തന്നെയും സർവീസ് നടത്തുന്നത്. പക്ഷെ അത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെയും പാലിക്കാതെയാണ് സർവീസ് നടത്തുന്നത്. ലൈഫ് ജാക്കറ്റുകളില്ല, ഗാർഡുകളില്ല, അങ്ങനെ ഒരു തോന്നിയ പോലെ സർവീസ് നടത്തുന്ന ഒരു സാഹചര്യമാണ് ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇതിൽ ശക്തമായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലത്തിൽ പ്രവർത്തിക്കുന്ന മേഖലകളിൽ പരിശോധിക്കാൻ വേണ്ട അതോറിറ്റീസ് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പോരായ്മ വേണം എന്ന് എടുത്ത് പറയാൻ. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. കാരണം ഇവിടെയും ബോട്ട് അടക്കം, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടക്കം, ബോട്ടല്ല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഈ കടലും കായലും ചേരുന്ന സ്ഥലം, അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരത്തിന് ഏറ്റവും പ്രാധാന്യമേറിയ സ്ഥലം. എല്ലാ വിനോദസഞ്ചാരികളും കൂടുതലായും എത്തുന്നത് ഞായർ ദിവസങ്ങളിലാണ്. ഈ ഞായർ ദിവസങ്ങളിലാണ് അനധികൃതമായിട്ട് ഇവിടെ ബോട്ടിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ നടത്തുന്നത്. ഈ ബോട്ട് നമുക്ക് പരിശോധിക്കാൻ കഴിയുകയാണെങ്കിൽ ബോട്ടിന്റെ ഏറ്റവും അടുത്ത് ചെന്ന് നമ്മൾ വ്യക്തമായി കണ്ടതാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. കാലപ്പഴക്കം ചെന്ന മത്സ്യബന്ധന ഉപയോഗത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ടാണ് ഈ നാസർ ടൂറിസം. മറ്റൊരു കാര്യം, ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം എന്തായാലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ത്വരിതഗതിയിലുള്ള ഒരു അന്വേഷണവും നടപടിയും ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാമോ? പ്രത്യേകിച്ച് ടൂറിസം വകുപ്പിനടക്കം പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ.
ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൃത്യമായി ഈ അന്വേഷണത്തിന് വേഗത കൂടാനുള്ള ഒരു സാധ്യതയുമുണ്ട്. കാരണം ടൂറിസം വകുപ്പിന് പഴിചാരിയാണ് ഇപ്പോൾ പ്രതിപക്ഷം അടക്കമുള്ളവർ വന്നത്. രാവിലെ വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ ടൂറിസം വകുപ്പിനെ പ്രത്യേകിച്ച് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം എന്തായാലും ഉണ്ടാകും, ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഴുതടച്ച ഒരു അന്വേഷണം തന്നെ ഉണ്ടാകും. ഈ ബോട്ട് സർവീസ് നടത്താൻ ആരൊക്കെയാണ് അനുമതി നൽകിയത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീഴ്ച ഉണ്ടായിട്ടും അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ടൂറിസം വകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തതൊക്കെ എന്ന തരത്തിലുള്ളൊക്കെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം എന്തായാലും ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും. പ്രതിപക്ഷവും ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ജുഡീഷ്യൽ അന്വേഷണം കാര്യക്ഷമമായി തന്നെ നടക്കണം എന്ന് തന്നെയാണ് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നേവിയുടെ അടക്കം ഉള്ള ഒരു നേവിയുടെ ഹെലികോപ്റ്റർ ഒപ്പം കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള ഏജൻസികളുടെ ഒരു സംയുക്ത ഇടപെടൽ കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെയും ഇന്ന് ഇവിടെ നടത്തിയത്. ശരി, അജി കുഞ്ഞുമോനാണ്, അദ്ദേഹമാണ്